उसे ललकार कर बड़ी गलती कर दी। देख तेरे सामने शेर खड़ा है, वही सजा देगा तुझे। दो मिनट दो मुझे। बस थोड़ी देर। श्वेता, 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 श्वेता आंखें खोलो। श्वेता देखो मैं तुम्हारे सामने हूँ। श्वेता मेरी बात सुनो। श्वेता आंखें खोलो ना। श्वेता श्वेता गाड़ी ले आओ जल्दी, तो हॉस्पिटल जाना है। मुझे मुझे घर ले चलो, मैं घर जाना चाहती हूँ। सर शीत, अरे
मिल गई तेरे कलेजे को ठंडक। हमारे परिवार के और कितने लोगों को शमशान पहुंचाएगा तू? तेरा इस घर पर कोई हक नहीं और ना ही हमारी जिंदगियों पर कोई हक है। तूने जो रास्ता चुना है वो सिर्फ मौत की ओर बढ़ता है। इस पर चलकर कुछ हासिल नहीं होगा। हर घर में खुशियों के दिए जलाए जाते हैं, लेकिन हमारे घर में दिए के बदले चिता जलती है। अब मैं अपने लोगों की लाशों का बोझ नहीं उठा सकती। लोगों का दुख मिटाते मिटाते तेरे पिताजी इस दुनिया से चले गए। वो दर्द तो मैंने किसी तरह सह लिया, लेकिन तूने जो ये तांडव शुरू किया उससे अपनों की लाशों का दर्द मैं नहीं सह पाऊंगी। तूने गुनाह किया है तो तुझे सजा भी जरूर मिलेगी। तू इसी वक्त हमसे दूर चला जा। अगर आज के बाद तूने अपनी मनहूस सूरत हमें दिखाई या हमसे कोई रिश्ता रखने की कोशिश भी की तो मेरा मरा हुआ मुंह देखेगा। अब जा यहाँ से, चला जा। वो जब से लौट कर आया है बहुत बड़ी मुसीबत बन गया है। जब तक वो बाहर था हमारी पांचों उंगलियां घी में थी, अब बाजी उसकी तरफ हो गई है। तुम्हें मैं इसलिए एक सलाह देता हूं। देखो, तुम यहां रहोगे तो तुम्हारा जीना मुश्किल हो जाएगा। वो पहले ही 3 कत्ल कर चुका है। अगर मेरी पावर का सही इस्तेमाल किया होता तो उसे अच्छा सबक सिखाते। हमेशा काम शांति से करना चाहिए। तेरा बाप ये बात नहीं समझता है। छोटे वाले को शांति से सुला देते तो उसका भाई भूचाल बन के नहीं आता। ऊपर से तेरा बाप हमेशा मेरे कंधे पर रख के बंदूक चलाता है। प्रैक्टिकली जो कुछ भी तुम कह रहे हो वो बिल्कुल करेक्ट है। जिसको मैंने बनाया उसका फायदा उठाना कोई गलत बात है? मेरे सामने खड़े होकर बात करने की हिम्मत किस में है बता? मेरे पास ये पावर है, वो पावर है, ऐसे पावर है। ये बोलना बहुत आसान है लेकिन साबित करना मुश्किल। किसके दिल में मेरे लिए क्या रखा हुआ है ये मेरी समझ में आ गया है। मेरे बगैर तुम कुछ भी साबित नहीं कर सकते। तुम सिर्फ खुदकुशी कर सकते हो।
जितेंद्र, यू आर ऑलवेज परफेक्ट। तुम्हारी कुर्सी पक्की समझो, सीएम तुम्हारा नाम अनाउंस करने जा रहे हैं। इस वक्त तुम क्या सोच रहे हो ये मैं जानता हूं, तुम पर क्या बीत रही है ये भी जानता हूं। तुम्हें अपने आप को संभालना ही होगा। तुम्हारे दुश्मन ने मुझे बहुत बड़ा चैलेंज किया है, तुम्हें जीतना ही होगा। मैं तुम्हें उस सीट पर बैठा देखना चाहता हूं। मैं जानता हूं तुम्हारे बाएं हाथ का खेल है, बस तुम हैदराबाद पहुंचो, कुछ एमएलएस के बीच में रहकर उनके बीच दरार डालनी है। मतलब मेरे कंधे पर रखकर बंदूक चलाना चाहते हो? सभी एमएलएस को वाइजग में इकट्ठा करो, ग्रैंड पार्टी का इंतजाम करो, जो जितना मांगता है उसे उतना माल दो, और जो इनकार करता है उसे दुनिया से विदा कर दो। अब उनकी जान को कोई खतरा नहीं है, कुछ दिनों के बाद आप उन्हें घर ले जा सकते हैं। इसे भगवान की लीला ही समझिए। मुझे माफ कर दीजिए दादी माँ, मैंने जानबूझकर दुश्मनों को दावत नहीं दी। पोनी को कौन टाल सकता है? एक काम और बचा है जिसे पूरा करने के बाद आपके सामने कभी नहीं आऊंगा। इंसाफ के लिए कफन बांधने वाले तुम एक शेर हो। तुमने जो कुछ भी किया हालात को देखते हुए वो बिल्कुल गलत नहीं था। तुम्हें अपने परिवार वालों की फिक्र थी, तुम्हारी इस बात को मैं कभी समझ ही नहीं सकी, कभी पहचान ही नहीं पाई। तुम्हें खुद से दूर भेजा ये सोचकर कि शांति से रहेंगे, लेकिन तुम्हारे बगैर हम जी नहीं सकते, ये बात आज समझ में आई है। अपने लिए जीना कोई जीना नहीं है, अपनों के लिए जो जिए सही मायने में वही जीना सही जीना है बेटा। अपनी खुशी के लिए मैंने तुम्हें अपनी नजरों से दूर कर दिया था बेटा, जिंदगी भर तुम अनाथ की तरह रहे, इसके लिए मुझे माफ कर दे। दादी माँ, नहीं दादी, नहीं दादी माँ। जितेंद्र, एमएलए वाइजक से आने के बाद यहाँ पर नहीं आए। क्यों? अब मैं वो कैसे बताऊँ कि बोलो वो लोग पलटी खा गए। ये क्या बात हुई, इतने कम समय में तुमने इतनी सारी पार्टियां बदल दी, बाप रे बाप, तुम तो बड़े तेज निकले भाई। हाँ। क्या कर सकते, राजनीति है, वक्त के हिसाब से पैंतरे बदलने पड़ते हैं। ये सही बात है। अरे सुब्बा राव जी, आप भी तो कुछ बोलिए ना, आप तो पुराने खिलाड़ी हैं, आपने तो पार्टी बदलने में रिकॉर्ड बना लिया। अरे यार, वो जितेंद्र को टिकट देने के लिए हम सबको पैसों से तौल रहे हैं, एक तरफ वो नोट की गड्डी दिखाते हैं, दूसरी तरफ गुर्राते हैं, तो ऑप्शन ही क्या बचा। अक्सर ताज होटल के सिवाय कहीं और ना मिलने वाले महान हस्ती आप भी यहाँ पधारे हैं। यहाँ नहीं आता तो सीधा शमशान पहुँच जाता। तो गुरु जी, वो महान हस्ती कहाँ है जिन्होंने हमें दुगनी कीमत देकर खरीदा है, उनका और इंतजार नहीं होता। अरे वाह, लगता है शेर आ रहा है, इसके साथ रहने में बहुत फायदे हैं। हाँ। को क्या चाहिए? मुझे बिजनेस करना है। वर्षों से अपनी पार्टी के लिए दिन रात करके मैंने बहुत मेहनत की है, बदले में उन्होंने मुझे क्या दिया? उन्होंने मुझे धोखा दिया और सारे के सारे गिरगिट की तरह रंग बदल दिया और मुझसे कहा कि तुम्हारी हैसियत नहीं है, जाओ अपना काम करो। माना कि मुझसे भूल हो गई, वो क्या हुआ कि एक एकड़ जमीन मैंने अपने कब्जे में कर ली और उसे मैंने अच्छी कीमत लेकर बेच दी। ऐसी छोटी मोटी जमीनों पर लोग कब्जा तो करते ही रहते हैं। जनता की आपके बारे में क्या राय है? मेरे जैसा मेहनती और कोई है क्या? नो वन। पूरी मेहनत से रेलवे में घपला किया, कोई कुछ नहीं कर पाया। मेरे गांव में शॉपिंग मॉल बना के दिया, गांव वाले खुश हो गए। इसलिए अब मैं जो भी कहता हूँ तो बेवकूफ जनता चुपचाप मान लेती है। आपकी क्या राय है?
मैं अब और बढ़ा चढ़ाकर आपके सामने क्या कहूँ। जनता हमें वोट देती है हमारा काम देखकर, और जनता की इच्छा पूरी करना हमारा फर्ज है। इस हिसाब से जो भी चलेगा वो कभी फेल नहीं होगा। और मान लो अगर गलती से कोई फेल हो भी गया तो वो घर में बैठकर भी जनता की सेवा कर सकता है। इसी तरह मुझे भी कहीं जाने की जरूरत नहीं पड़ती। हमारे देश का हर नेता कैश या बोल वचन से नहीं बिकता है। सर, अपने एरिया का सारा टेंडर मैं ही लेता हूँ। एक 50 CR ओके कीजिए, नेताजी काम खत्म नहीं होने देंगे। और उस रकम को अगर आप 80 CR कर देंगे तो सब काम छोड़कर ये उसी में लग जाएंगे। क्लियर है सर? कुछ भी काम कराना हो तो पैसा बहुत जरूरी है, वरना काम पूरा नहीं होता। अपने पुराने पार्टी से बोर हो गया था, इसीलिए हवा पानी बदलने के लिए इधर आया। जनता आपके बारे में क्या सोचती? वो तो भेड़ बकरी है सर जी। जब भी चुनाव का वक्त आता है मैं 50 crore लैपटॉप के जरिए क्रिकेट मैच के दांव में लगा देता हूँ। और उसके बाद क्या होता है ये आप नहीं जानते हैं सर। जो भी पैसा हम इस मैच के जुए में जीतते हैं उस पैसे से लोगों को बिरयानी खिलाते हैं और दारू पिलाते हैं। वही लोग चुनाव के समय मेरे लिए नारा लगाने का काम करते हैं। इस तरह से मैं लोगों को अपनी मुट्ठी में रखता हूँ सर। सर, हर कोटेशन के लिए मैं आपको 1 CR देने के लिए तैयार हूँ सर। अब पुराने सिस्टम को उठाकर फेंक दीजिए, पुराने सिस्टम का यहाँ कोई काम नहीं है सर। आपके एरिया में जनता को बहुत प्रॉब्लम्स है, उनके साथ इंसाफ नहीं हो रहा, इसलिए आप लोग पार्टी बदलना चाहते हो। यहाँ ईमान किसी के पास नहीं है। सीनियर अगर हमारी मदद ना करे तो आप ही बताइए हम भला जनता की सेवा कैसे करेंगे। आज के स्वार्थी दौर में जनता जनता करके क्या बीन बजा रहे हो आप बापे? मैं कहां पर हूं? एक थप्पड़ में तुम्हारी ये हालत है। सोचो अगर घोसा पड़ता तो क्या होता। आपने इसे क्यों मारा? आपको क्या हक बनता है? हम यहां से वॉकआउट कर रहे हैं अभी। उस वॉकआउट को नॉकआउट कर दिया इसने। इधर आओ, इधर आओ। तुम्हारी माँ की उम्र क्या है? 75 साल। उन्हें किसी भी कीमत पर बेचोगे? माँ को कोई बेचता है सर? फिर अपनी माँ समान पार्टी को क्यों बेच रहे हो? कितनी महान हस्तियां इस कुर्सी पर बैठकर चली गई। जीतेंद्र जैसा शैतान इस कुर्सी पर ना बैठा इसलिए तुम्हें यहाँ बुलवाया। तुम लोगों के दिल में जनता के लिए कितना प्यार है अब समझ में आया। जब अपनों की बात आती है तो ईमान, धर्म, कर्म, फर्ज सब कुछ याद आता है तुमको। जब मंत्री बन जाते हो तो ईमान गया, धर्म गया, कर्म गया, फर्ज गया, यहाँ तक कि जनता की दुर्दशा करते हो। सत्याचार को रोको, अपने एरिया में जाओ, एक एक घर में जाओ और पूछो उनसे कि उनकी समस्या क्या है, वरना तुम लोगों की समस्या बढ़ जाएगी। बी केयरफुल, बी केयरफुल। उन्होंने कितनी सही बात कही है, हमारा फर्ज याद दिला दिया। चलो
भगवान है जिन्होंने हमारे बारे में सोचा। आप भगवान का रूप है। महान हस्तियां कह गई हैं, समाज ही मंदिर है, जनता उसका देवता। मैं भी यही मानता हूँ। जब तक इंसाफ नहीं मिलेगा मैं यूं ही लड़ता रहूंगा। असली नायक वो होता है जो हक के लिए लड़ता है, वो इंसाफ की सेवा करता है ना कि अपनी सेवा। There is no king in the democracy, only people are the rulers। निर्णय भी आपका और विजेता भी आप ही। यथो धर्मा तथो जया, जहाँ पर धर्म है वहाँ अवश्य जीत है। This is the victory, आपकी victory। പോയ ഓരോ സ്ഥലത്തൊന്നും വ്യത്യസ്തങ്ങളായി നമ്മൾ എന്തോ പഠിച്ചില്ലേ? ഇവിടെയുള്ള ഓരോരുത്തരും നമ്മളെ ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവും, അറിയാമോ? എന്ത്? ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഞാൻ നിന്നെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. എല്ലായിടത്തും നിറങ്ങൊണ്ട് മൂടിയിരിക്കുവല്ലേ, അതിലിനെ ഒട്ടും തന്നെ കാണാൻ കഴിയില്ല. നീ നിറങ്ങൾക്കുള്ളിൽ മറയും മുമ്പ് നിന്നെ ഞാൻ എന്നോട് ചേർക്കും. നമ്മുടെ ചുറ്റും ഒരുപാട് പേരുണ്ടെങ്കിലും അവിടേക്ക് ആരും വരില്ല. എന്താന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ കഴിയില്ല. അപ്പൊ ഞാൻ വീണ്ടും നിന്നോട് അടുത്ത് നിൽക്കും. നിന്റെ നിശ്വാസത്തിന്റെ ദൂരത്ത് ഞാൻ ഉണ്ടാവും. ഇവിടെ അവസാനിപ്പിച്ചാലോ? സങ്കല്പത്തിൽ ഇത്രയും സുഖമുണ്ടെങ്കിൽ സത്യമാണെങ്കിൽ എന്തായിരിക്കും? എന്റെ അച്ഛൻ എന്നെ വിട്ടുപോയതിനു ശേഷം ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുവാൻ കഴിഞ്ഞു. എനിക്ക് പുതിയൊരു ലോകമാണ് കാണുന്നത്. സ്വന്തം ബന്ധങ്ങൾക്ക് നമ്മൾ എത്രമാത്രം വില കൊടുത്താലും ആ ബന്ധങ്ങളൊക്കെ വേറെന്തൊക്കെയോ ആഗ്രഹിക്കുന്ന പോലെയാണ്. ആ ആഗ്രഹങ്ങൾ മനസ്സിലാക്കി നമ്മൾ സബലമാക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ ബന്ധങ്ങൾ ഉറച്ച ബന്ധമായിരിക്കും. മറ്റുള്ളവരെക്കാളുമൊക്കെ എൻ്റെ അച്ഛൻ ഈ കാര്യങ്ങൾ നന്നായിട്ടറിയാം. ഒരു ചെറിയ തെറ്റുമൂലം സ്വന്തം ബന്ധങ്ങൾ നഷ്ടപ്പെടരുതെന്ന് അച്ഛൻ എന്നോട് എപ്പോഴും പറയുമായിരുന്നു. എൻ്റെ അച്ഛൻ്റെ മനോഭാവത്തിൽ എല്ലാവരും ജീവിച്ചു കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള മനുഷ്യർക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. എപ്പോഴും തൊട്ടും തൊടാതെ എന്തെങ്കിലുമൊക്കെ പറയല്ലേ. ഇപ്പൊ എന്തെങ്കിലും ഒന്ന് പറയ, എനിക്ക് കേൾക്കണമെന്ന് തോന്നുന്നു. ചേട്ടാ, ചേട്ടാ, കണ്ണടച്ച് അങ്ങനെ കിടന്നു, തുറക്കണ്ട. എന്നെ നോക്കിയാ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. ഇനിയുള്ള അഭിനയമൊക്കെ കണ്ടു നിൽക്കുന്നതിന് പകരം നമ്മൾ തന്നെ അഭിനയിച്ച നന്നായിരിക്കില്ലേ ചേട്ടാ? ഞാൻ ഇതൊക്കെ പറയാൻ കാരണം എന്നെ ഇന്ന് കാണാൻ ഒരു ചെറുക്കും വരുന്നുണ്ട്. നമ്മുടെ നാട്ടിലുള്ളവർ തന്നെയാ. ഇത് പെട്ടെന്ന് ഉറപ്പിക്കാൻ കാരണം അച്ഛനും ചേട്ടനോടുള്ള ദേഷ്യാ. ഒരുപാട് സ്ട്രെയിൻ ചെയ്താ കണ്ടുപിടിച്ച്. എന്നെ അങ്ങനെ നോക്കാതെ എനിക്ക് സംസാരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞല്ലേ. ഇവൾക്ക് എത്ര നല്ല ബന്ധാ കിട്ടിയിരിക്കുന്നറിയോ? അതൊക്കെ ഒരു ഭാഗ്യല്ലേ. നമുക്കും ആളും പേരും ഒക്കെ ഉണ്ടെന്ന് അറിയണ്ടേ? അതാ എല്ലാരും കൂട്ടി ഇങ്ങ് വന്നേ. നിന്നെ കാണാൻ വേണ്ടി വന്നേ. ഇവിടെ വെച്ചാവുമ്പോ സൗകര്യമാണല്ലോ. ഒരു കാര്യം പറഞ്ഞാൽ നിന്റെ മനസ്സിലൊന്നും കയറാതിരിക്കില്ലല്ലോ അല്ലേ? നീയും ബുദ്ധിയുള്ള പെണ്ണാണെന്നറിയാം. ഇതൊക്കെ എന്തിനാ നിന്നോട് പറയുന്നതെന്ന് വെച്ചാ, നമ്മുടെ ആൾക്ക് എൻ്റെ മോളെ ഇഷ്ടമല്ല എന്ന്. ഞാൻ നോക്കിയ ബന്ധം എനിക്കിഷ്ടമല്ല. ശരി, ഇതെല്ലാം മറന്നിട്ട് മനസ്സിലൊരു ധൈര്യം കൊടുത്തോണ്ട് എല്ലാം വിട്ടുകൊടുത്ത് അവനോടൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാ നിന്നെ എനിക്കിഷ്ടമല്ല. ഫീലിങ്ങിനെ കുറിച്ച് പറയായിരുന്നു. നിന്റെ മനസ്സിൽ കണക്ക് കൂട്ടിയ ആളൊന്നും അല്ല അവൻ. കണക്ക് കൂട്ടലിന്റെ ഉസ്താദാ അവൻ. നാട്ടിലുള്ള എല്ലാവർക്കും ഞാനാ പണിയെടുക്കുന്ന, എന്നാ ഇവന്മാർ എനിക്കിട്ട് പണി തരിക. നാളെ കണ്ടതിന് ശേഷം ഇതൊന്നും സമ്മതിച്ചില്ലെന്ന് വെച്ചോ, നേരെ മരുവന്റെ അടുത്ത് പോയി അവന്റെ കാലിൽ വീഴും ഞാൻ. അവനോടെല്ലാം തുറന്നു പറയും. എന്താ അവനൊന്നും മനസ്സിലാവില്ലേ? നാട്ടിൽ അവന്റെ അച്ഛനൊരു പേരൊക്കെ ഉണ്ട്, ഇവനും നല്ല പേരാ. ഒന്നായിരിക്കുമ്പോ വേണ്ടാന്ന് പറഞ്ഞാൽ സ്വന്തം ബന്ധമല്ലേ, അതുകൊണ്ടായിരിക്കും. പിരിഞ്ഞതിന് ശേഷം തന്നെ വേണ്ടാന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? സ്വന്തക്കാരായി പോയില്ലേ?
ഇന്നത്തെ കാലത്ത് പെണ്ണുങ്ങളതൊന്നും ചിന്തിക്കാതെ എടുത്തു കാടിയ ജീവിതം പെട്ടെന്ന് അങ്ങനെ മാറിപ്പോകും മോളെ. ഇത് നടക്കോ ഇനി അത് നടക്കില്ലയോ അങ്ങനെ ഇങ്ങനെയൊക്കെ ആ കാര്യം മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെയുള്ള പെണ്ണുങ്ങളുണ്ടോ? ഒരുപക്ഷെ നിനക്ക് സഹിക്കാൻ കഴിയുമായിരിക്കുമല്ലേ. പൊക്കോട്ടെ, ഞാൻ പോയല്ലേ പറ്റൂ. നിന്റെ കണ്ണിൽ നോക്കി മനസ്സിലാക്കാനാവില്ല. എന്നെ അങ്ങനെ നോക്കാതട. ഞാനിപ്പോ പോകുന്നേ ഉള്ളൂ, പക്ഷെ നിനക്ക് വേണ്ടി തിരിച്ചു വരും. ചേട്ടനിട്ട് ഗോളടിക്കാന്നവൻ വിചാരിച്ചേ, പക്ഷെ ചേട്ടൻ തിരിച്ചൊരു ഗോൾ അങ്ങോട്ട് കൊടുത്തു. ചേട്ടനോട് അവന്റെ കളി, ചേട്ടനെ കുറിച്ച് അവൻ അറിയില്ലല്ലോ. ആ അതെ അതെ അതെ. അയ്യോ, അവന്റെ പൊങ്ങച്ച നമ്മൾ കേൾക്കണം പോലും, അല്ലെങ്കിൽ നാട്ടുകാർ പറയുന്നത് നമ്മൾ കേൾക്കണം. എന്തൊരു തലയെഴുത്താണെന്ന് കണ്ടില്ലേ? ഇവരൊക്കെ എവിടുന്ന് പൊട്ടിമുളിച്ച് വന്നതാ? ഒരൊറ്റ പണി പോലും എടുക്കില്ല. എന്റെ മോനെ അവരെയും കൂടെ ഒന്നിച്ച് നിർത്തി നോക്ക, അപ്പം അറിയാം. എല്ലാരും കല്യാണ മണ്ഡപത്തിൽ ഒന്നിച്ചിരിപ്പുണ്ട്, നമ്മൾ മാത്രമേ ഇവിടെ. എന്നാൽ അച്ഛൻ അനുഗ്രഹം നമ്മളോടുണ്ടമ്മേ, അത് മതി അമ്മേ നമുക്ക്. അമ്മേ കല്യാണത്തിന് പോവാം നമുക്ക്. അമ്മ എന്റെ കൂടെ വരും, നമ്മൾ പോകുന്നു. എല്ലാവരും കാണാനൊക്കെ പറ്റുമോ? നല്ല രസമുണ്ടല്ലേ സാരി. നോക്ക് എന്റെ കമ്മിയാണ്. ഏതെങ്കിലും ഒരുത്തിനിട്ട് പണി കൊടുക്കാന്ന് വെച്ചാ വന്ന് കേറുന്നില്ല. ഒരുത്തിനും ബ്ലേഡ് വെച്ച് മുറിക്കുന്ന പോലല്ലേ ചിലവന്മാര്. എപ്പോഴെന്തോ ഇടങ്ങേർ പറയുന്ന ആള് ഇപ്പോഴും സൈഡിലോട്ട് മാറിന്ന് ജ്യൂസ് കുടിക്കാണല്ലോ. മൊത്തത്തിൽ നല്ല ബുദ്ധി വന്നല്ലേ. ആരെങ്കിലും ഒരു പണി തന്നാ ചുമക്കുന്നതല്ലാതെ നിങ്ങളെ പോലെ മേലെടുത്ത പുള്ളികളൊന്നല്ലേ ഞങ്ങള്. കാശ് വാരിക്കോരിയല്ലേ ചിലവാക്കിയിരിക്കുന്നത്. ഹമ്പമ്പോ സിനിമാ സെറ്റ് വരെ തോറ്റു പോവും. എല്ലാവരും അലങ്കാരമൊക്കെ കണ്ട് ഞെട്ടി തെരച്ചു ധരിക്ക. Sore som el sore fo sore mo sore mo
ഇവരെല്ലാരും ആരാണെന്ന് അറിയില്ല കുഞ്ഞെ, കൊച്ചു വിളിച്ചോണ്ട് ഞാൻ വന്നതാ. അതെ, ഒന്നിങ്ങ് വന്നേ. വരാനില്ലേ പറഞ്ഞു? ഞാൻ പറഞ്ഞത് എന്താ ഏടാ? ഇങ്ങ് വാടാ. എന്താ ചേട്ടാ, ചേട്ടൻ തന്നെയാണ് വിളിച്ചേ. മുമ്പൊക്കെ എന്റെ അമ്മാവനില്ലെങ്കിൽ എനിക്കൊരു ഗതി ഉണ്ടാവില്ല എന്ന് നീ പറഞ്ഞില്ലേ. ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് നോക്കടാ. എങ്ങാണ്ടൊക്കെ ദൂരത്ത് നിന്ന് ഞങ്ങളുടെ സ്വന്തക്കാരെങ്ങനെ വന്നുകൊണ്ടിരിക്കുക. കാരണം എന്തേ? ഞാൻ കാരണോ? അതോ അമ്മാവന്റെ പേരും ഉണ്ടോ? എല്ലാം എന്നോടുള്ള ബഹുമാനം കൊണ്ട് തന്നെയാ. അങ്ങോട്ട് വരാൻ ഞാൻ നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞു? എന്താ നിങ്ങളെ കാണിക്കുന്നത്? എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? ഇന്ന് നമ്മൾ ഈ നിലയിൽ എത്തിയത് ചേട്ടൻ കാരണോ? അത് സമ്മതിക്കാൻ എന്താ ഇത്ര ബുദ്ധിമുട്ട്? എല്ലാവരുടെയും മുമ്പിൽ തല ഉയർത്തി നിന്നിട്ട് ഇതെല്ലാം എന്റെ അളിയന്റെ എന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? എന്നാ അവൻ പറയും? നിങ്ങൾ വിളിക്കാതെ തന്നെ വന്നിരിക്കുന്നു, എന്റെ മരുമകൻ. നിങ്ങളെപ്പോലെ അല്ല അവൻ. ഇതെല്ലാം എന്റെ അമ്മാവന്റേതാണെന്ന് അഹങ്കാരമില്ലാതെ വിളിച്ചു പറയും അവൻ. നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പറയില്ല നിങ്ങൾ, കാരണം നിങ്ങൾക്ക് ധൈര്യമില്ല. ആരും തലകുനിക്കേണ്ട ആവശ്യമില്ല അമ്മായി. 30 വർഷം മുമ്പ് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടോ? ഒന്നും മറന്നിട്ടില്ല. നമ്മുടെ കുടുംബം നിലനിർത്തിയത് അച്ഛൻ്റെ അമ്മയുടെയും വേർപ്പല്ലേ. കൊച്ചുകുട്ടിയായതുകൊണ്ടൊന്നും അറിയില്ലായിരുന്നു. സൈക്കിളിൻ്റെ മുമ്പിൽ തന്നെ ഇരുത്തിയിട്ട് ഊടുവഴിയിലൂടെ ഇരുട്ടത്ത് പാട്ടുപാടി പോകുമ്പോൾ കഷ്ടപ്പാട് അറിയില്ലായിരുന്നു. കാരണം കൊച്ചുകുട്ടിയല്ലായിരുന്നു. അന്നൊന്നും കൂടുതൽ ഞാൻ ചിന്തിച്ചിട്ടില്ല. ഇവിടെ നടന്നുകൊണ്ടിരുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമുക്കുള്ളിലൊരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി, സ്നേഹം നിലനിർത്താൻ വേണ്ടി എന്തെങ്കിലും ഒരു വിശേഷദിനം ഉണ്ടാക്കിയെടുത്തിട്ട് ബന്ധങ്ങളുടെ ആ ചരട് മുറിയാതെ നോക്കിയിരുന്നു അച്ഛൻ. അപ്പോൾ എല്ലാവരും ചേർന്ന് സന്തോഷിക്കുമ്പോഴും ഇതെന്തിനാണെന്ന് ആരും ആലോചിച്ചില്ല. ഒരുപക്ഷെ എൻ്റെ അച്ഛൻ അറിയാമായിരിക്കും. ഒന്നിനെക്കുറിച്ചും ആലോചിക്കാതിരുന്ന ഈശ്വരൻ ചിലപ്പോൾ രക്ഷിക്കുമെന്ന് വിചാരിച്ചു കാണും. നമുക്കും അച്ഛനെ പോലെ പാവമായിരുന്നൂടെ അമ്മാവ. എന്തിനാ നമുക്ക് ഈ അതിബുദ്ധിയൊക്കെ? എൻ്റെ അച്ഛൻ ഏത് നേരവും കൂടെ 4 പേരുണ്ടാവണമെന്ന് വിചാരിക്കാറുണ്ട്. അതെന്തിനാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അമ്മാവൻ അച്ഛനോട് വഴക്കുണ്ടാക്കിയപ്പോഴും സ്വന്തങ്ങളെ കൈവിട്ട് കളയരുന്ന അച്ഛൻ പറഞ്ഞപ്പോഴും എനിക്കൊന്നും മനസ്സിലായില്ല. ഒരു അന്വേഷണത്തിനിടയിലാണ് എനിക്കെല്ലാം മനസ്സിലായത്. എല്ലാവരോടൊപ്പം അച്ഛനുണ്ടെന്ന്. ആ എല്ലാവരിലും അമ്മാവനോട് എല്ലാവർക്കും ന്യായങ്ങളുണ്ടാകും. ദേഷ്യവും കാണാനിടയുണ്ട്. എല്ലാവർക്കും പേടിയും ഉണ്ടാവും. എല്ലാവർക്കും നല്ല മനസ്സും ഉണ്ടാവും. സ്നേഹബന്ധങ്ങൾ വേണമെന്ന് വിചാരിക്കും, വേണ്ടെങ്കിൽ വെറുക്കുകയും ചെയ്യും. അപ്പോഴെനിക്ക് മനസ്സിലായത് ഒരുപാട് ആലോചിച്ച എല്ലാ അപകടമാണെന്ന്. നിലയില്ല കയത്തി മുങ്ങിത്താഴുന്ന മനസ്സുമായി എത്ര നാൾ ജീവിക്കാൻ കഴിയും? എന്നെ കൊണ്ടതാവില്ല. ഒന്നും വഴിതെറ്റി പോകാതിരിക്കാൻ വേണ്ടിയാണ് അച്ഛൻ ഇത്രയും കാലം നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടത്. 7 ജനറേഷൻ തേടി പോകുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് പരിചയമില്ലാത്തവർ പോലും എൻ്റെ ബന്ധുക്കളായിരുന്നുവെന്ന്. അങ്ങനെയെങ്കിൽ 14 തലമുറക്കാരെ നമ്മൾ കണ്ടുപിടിച്ചെങ്കിലും ആരും ആർക്കും അന്യരായിരിക്കില്ല. എല്ലാവരും സ്വന്തം ബന്ധങ്ങളായിരിക്കും. ഇത്രയും ബന്ധുക്കളെത്തിയെങ്കിലും അമ്മാവനെ എനിക്ക് മറക്കാൻ കഴിയില്ല. എൻ്റെ അച്ഛനല്ല, ആദ്യം എനിക്കാണ് ഒരു 4 പേര് കൂടെ വേണ്ടത്. മുതിർന്നവരൊക്കെ മറന്നിട്ട് ഞാനെന്ത് നേടാനാ? എപ്പോഴും സ്നേഹബന്ധങ്ങൾ മുറിയാൻ പാടില്ല എന്ന് പറയാറില്ലേ. ആ സ്നേഹം ഈ കുട്ടികൾക്കൊക്കെ വേണ്ടേ? കുട്ടികളുടെ കുട്ടികൾക്കും വേണ്ടേ? അമ്മാവ, അമ്മാവൻ്റെ സ്വകാര്യതയിലുള്ള ഈ കുടുംബത്തിൽ എല്ലാവരും ചേർന്ന് സന്തോഷിക്കുന്ന ഈ വേളയിൽ എൻ്റെ അമ്മയ്ക്കും എനിക്കൊരു സ്ഥാനം തരില്ലേ അമ്മാവ്? ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വന്നോട്ടെ. പറഞ്ഞ അമ്മാവ, സമ്മതിക്കില്ലേ അമ്മാവ? അവ ചോദിച്ചത് കേട്ടില്ലേ? പറയി, വേണോ വേണ്ടയോ?
അമ്മാവൻ ഞങ്ങളെ വിട്ട് വേറെയാണ് താമസിക്കുന്നത്, പക്ഷെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. ഒരു പക്ഷേ യാദൃച്ഛികമായി ഞാൻ മരണപ്പെട്ടാൽ എൻ്റെ സ്വത്തും സമ്പാദ്യവും മുഴുവനും എൻ്റെ മരുമകൻ അവകാശപ്പെട്ടതാണ്. ഇന്ന് ഞാൻ ഇത്രയും ഉയർച്ചയിലെത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം അവനാണ്. ആയിരക്കണക്കിന് കോടി രൂപ കയ്യിലുണ്ടായിട്ടും ഇതുപോലെ മനസാക്ഷിയില്ലാതെ പെരുമാറിയില്ലെന്നാ താൻ ചിന്തിച്ചത്? പക്ഷെ തൻ്റെ അളിയൻ ഈ കാണുന്ന സ്വത്തെല്ലാം തൻ്റെ പേരിൽ എഴുതി വെച്ചിട്ടാ പോയത്. ഇത്രയും വലിയൊരു മനസ്സ് മറ്റാർക്കും ഉണ്ടാവാ? ഒന്നും ചിന്തിക്കാതെ മുഴുവൻ സ്വത്തും മറ്റൊരാളുടെ പേരിലേക്ക് എഴുതി വെക്കുക, വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടക്കൂടോ? ഞാനും ഇതൊന്നും ആദ്യം വിശ്വസിച്ചില്ല, അവനെ കണ്ടപ്പോഴാണ് എനിക്കിതെല്ലാം വിശ്വാസമായത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഫാക്ടറി വിറ്റാലോ എന്നൊന്ന് ആലോചിച്ചപ്പോ അതങ്ങനെ വിൽക്കാൻ വേണ്ടി ആയിരുന്നില്ലടാ. ചിലപ്പോ നിന്റെ അച്ഛന്റെ മനസ്സ് മാറിയത് വിൽക്കാൻ സമ്മതിച്ച അതിനുശേഷം നിന്റെ അച്ഛന്റെ പേരുണ്ടാവില്ലല്ലോ. അതാ ഞാൻ ഓർത്തെ പണമല്ലടാ. ചില സമയങ്ങളിൽ വളരെ മോശപ്പെട്ട ചിന്തകൾ വന്നു കയറും. അങ്ങനെ ഞാൻ ചിന്തിക്കുമ്പോഴെല്ലാം എവിടെയെങ്കിലും കൊണ്ടുപോയി എന്റെ മനസ്സ് മാറ്റും നീയും നിന്റെ അച്ഛനും. ആ നിമിഷങ്ങൾ എത്ര സുഖമുള്ള നിമിഷമെന്ന് അറിയൂടാ. ആ നിമിഷത്തിന് അത്രയും സുഖമുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവനും അങ്ങനെ നിന്ന എന്ത് സുഖമായിരിക്കൂടാ? നിങ്ങളുടെയൊക്കെ സ്നേഹം ഈ മണ്ടനായ എനിക്ക് മനസ്സിലായിരുന്നെങ്കിൽ എങ്ങനെയൊന്നും നടക്കില്ലായിരുന്നു. അറിഞ്ഞെടുത്തോളം എന്നെ പോലെ തന്നെ ദുഷ്ടനായ ഒരുത്തൻ കുടുംബത്തിലുണ്ടാവും. എന്നെ പോലുള്ള ആൾക്കാർ കാരണം ഓരോ കുടുംബത്തിൻ്റെയും സമാധാനം നഷ്ടമാവുന്നത് ഇന്നത്തോടെ എന്റെ ദുഷ്ടത്തിനെല്ലാം പോയി പോലെ. എനിക്കിപ്പ എല്ലാം മനസ്സിലായി. ശ്രീരാമനായിരുന്നടാ നിന്റെ അച്ഛൻ. ഞാനാണെങ്കിൽ ഒരു രാവണനും ആയിരുന്നടാ. നിന്റെ അച്ഛൻ ശ്രീരാമൻ തന്നെയായിരുന്നടാ. കല്യാണം കഴിച്ചിട്ടേ വരുള്ളെന്ന് പിന്നെ കണ്ടതേ ഇല്ല. എങ്ങോട്ട് പോയി? ആ അതാ എഴുന്നള്ളി പോന്നു. എന്റെ ഭഗവാനേ,